നമസ്കാരം, യമ്മി ടമ്മി കറികളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ എത്ര കഴിച്ചാലും മതിയാവാത്ത ഒരു കുഞ്ഞു ബിസ്ക്കറ്റിന്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും പരിചയമുള്ള ഒരു ബിസ്ക്കറ്റാണ് ഇത്. മുട്ട ബിസ്ക്കറ്റ്, യെല്ലോ ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ ബീൻ ബിസ്ക്കറ്റ്, ബേബി ബിസ്ക്കറ്റ്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു ബിസ്ക്കറ്റാണിത്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഭയങ്കര ടേസ്റ്റിയുമാണ്. ഇത് വലിയവരും പിള്ളേരും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരു ബിസ്ക്കറ്റാണ്. ഇതിന്റെ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് ആയത്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണം. നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര, 1 കപ്പ് മൈദ, ബട്ടർ 2-3 ടേബിൾ സ്പൂൺ, 2 മുട്ട റൂം ടെമ്പറേച്ചർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. പിന്നെ നമുക്ക് വേണ്ടത് വാനില എസെൻസും ഞാനിവിടെ കുറച്ച് ലെമൺ എസെൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ മുട്ടയുടെ ഒരു ചൊവ അല്ലെങ്കിൽ ആ ഒരു സ്മെല്ലും ടേസ്റ്റും അറിയാതിരിക്കാനാണ്. പിന്നെ നമുക്ക് വേണ്ടത് യെല്ലോ ഫുഡ് കളർ, അല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾ വേണേലും ചേർക്കാം. ഇനി നമുക്ക് അല്ലാതെ നമുക്ക് വേണ്ടത് 1 ബൗൾ സ്പാച്ചുലയും 1 വിസ്കും. അപ്പം നമുക്ക് ഈ വിസ്കും സ്പാച്ചുല ഇല്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ഏതൊരു സ്പൂൺ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ബൗൾ എടുക്കാം, എന്നിട്ട് അതിലേക്ക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വാനില എസെൻസും ലെമൺ എസെൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഒരു സ്പൂണും കൊണ്ട് കുറച്ച് നല്ലതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ചെറുതായിട്ടിങ്ങനെ ഒരു പതഞ്ഞ് വരുന്ന പോലെ നല്ല ലൂസാവുന്ന പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതെ, അപ്പം നമ്മൾ ഇത്രയും നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തു, കണ്ടോ അത് പതഞ്ഞ് വന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര, 1/2 കപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര, ഞാൻ 1/2 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര എടുത്ത് പൊടിച്ചതാണ്, അത് നമുക്ക് ഫുൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉരുക്കി വെച്ചിരിക്കുന്ന ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ ബട്ടർ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ മുട്ട ബിസ്ക്കറ്റിന് കിട്ടുന്നത്. ഇപ്പോൾ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഉരുക്കി വെച്ചിരിക്കുന്നത് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് മൈദയും ബേക്കിംഗ് പൗഡറും ചേർക്കാം. അപ്പം ഞാൻ ബേക്കിംഗ് പൗഡർ ജസ്റ്റ് ഈ മൈദയിലോട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് കുറേച്ചെ കുറേച്ചെയായിട്ട് മൈദ ഈ ബാറ്ററിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ മൈദയും കൂടി നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുവാണെങ്കിൽ ഇത് കുറച്ച് കട്ട പിടിക്കാൻ തുടങ്ങും. അപ്പം കുറേച്ചെ കുറേച്ചെയായിട്ട് ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദ നമ്മൾ ചേർത്ത് ചേർത്ത് വരുമ്പം ബാറ്റർ കുറച്ച് തിക്കായി തുടങ്ങും. ഇനി നമുക്ക് ഇതും കൂടെ ഉള്ളു ചേർക്കാൻ. അപ്പം നമ്മൾ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ കുറച്ച് തിക്കായി തുടങ്ങിയതുകൊണ്ട് ഞാൻ ഈ വിസ്ക് ഒന്ന് മാറ്റി സ്പാച്ചുല എടുക്കാൻ പോവാണ്. അപ്പം ഞാൻ സ്പാച്ചുലയും കൊണ്ട് ലാസ്റ്റ് ജസ്റ്റ് ഒരു മിക്സ് കൊടുക്കുവാണ്. ഇപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയാൽ നല്ല തിക്കായിട്ട് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പം നമ്മുടെ ബാറ്റർ റെഡിയാണ് ഇവിടെ. ഇനി നമുക്കിതിലേക്ക് യെല്ലോ ഫുഡ് കളറാണ് ചേർക്കേണ്ടത്. ഇപ്പം നമുക്ക് ഒന്നെങ്കിൽ യെല്ലോ ഫുഡ് കളർ, അതായത് ഫുഡ് നമുക്ക് ഫുഡ് ഗ്രേഡ് യെല്ലോ കളർ ലിക്വിഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പം ഒരു ജെൽ കളറാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ കേക്ക് ഡെക്കറേഷനൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇത് കയ്യിലുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫുഡ് കളർ നമുക്ക് സാധാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, അത് കുറച്ച് ചേർത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലൈറ്റ് ആയിരിക്കുമെന്നേ ഉള്ളൂ, നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ഒരുപാട് ഞാനിപ്പം വീഡിയോയ്ക്കും കൂടെ വേണ്ടിയതായതുകൊണ്ട് ഞാൻ കളർ ചേർക്കുന്നത്. പക്ഷെ നമ്മൾ അല്ലാതെ വീട്ടിലെ ആവശ്യത്തിന് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുമ്പം
നമുക്ക് ഒത്തിരി കളർ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ കുറച്ച് ലൈറ്റ് ആയിരിക്കും, അല്ലെ? നമ്മൾ കൂടുതൽ ചേർക്കുമ്പോഴത്തേക്ക് ചിലപ്പം ബിസ്ക്കറ്റിനൊരു മഞ്ഞളുടെ ചുവ വരാൻ തുടങ്ങും. അപ്പം നമുക്ക് അത്രയും ചേർക്കാനും പറ്റില്ല. ഒരു ലൈറ്റ് യെല്ലോ കളർ കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞൾ ചേർത്താൽ മതി. അപ്പം ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ് ഞാൻ. ഓക്കെ, അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ഈ ബാറ്റർ ഒരു ബാഗ്, ഒരു പൈപ്പിംഗ് ബാഗിലോട്ടാണ് ഇടേണ്ടത്. അപ്പം എൻ്റെ കയ്യിൽ ഒരു പൈപ്പിംഗ് ബാഗ് ഉണ്ട്. ഇപ്പം ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ സാധാ ഒരു സിപ്ലോക്ക് ബാഗ് യൂസ് ചെയ്താൽ മതി. അപ്പം ഞാനൊരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്തോട്ട് ബാഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ആവാതെ നല്ല ക്ലീനായിട്ട് വൃത്തിക്ക് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ പൈപ്പിംഗ് ബാഗിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ എല്ലാം പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനിയും ചെയ്യാനുള്ളത് നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ 120 ഡിഗ്രിയിലാണ് ഇത് ബേക്കാൻ പോകുന്നത്. അപ്പം 120 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് ഞാൻ ഇത് പ്രീ ഹീറ്റ് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു ട്രേ ആണ്. എൻ്റെ കയ്യിലിപ്പം ഓവനകത്ത് തന്നെ കിട്ടുന്ന ഒരു വലിയ ട്രേ കയ്യിലുണ്ട്. അപ്പോൾ ആ ട്രേയിൽ ഞാനൊരു ബേക്കിംഗ് ഷീറ്റും കൊണ്ട് ലൈൻ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പൈപ്പിംഗ് ബാഗ് എടുക്കാം. ഒരു സിസറും കൊണ്ട് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ ഇത് ചെറിയ ചെറിയ കോയിൻ സൈസിൽ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കാം. കുറേ ബിസ്ക്കറ്റ് നമുക്ക് കിട്ടും, അതുകൊണ്ട് ഞാൻ ആ പേപ്പറിൽ മാക്സിമം ഫിറ്റാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുവാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ബേക്കിംഗ് ട്രേ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ കുഞ്ഞ് ട്രേകൾ, ബേക്കിംഗ് ട്രേകൾ കാണുമല്ലോ കേക്ക് ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ഏതെങ്കിലും ട്രേക്കകത്തോട്ട് ചില 2-3 എണ്ണം വേണ്ടി വരുന്നേ ഉള്ളൂ. കാരണം നമുക്ക് കുറേ ബിസ്ക്കറ്റ് ഈ ഒരു ബാറ്ററിയിൽ നിന്ന് തന്നെ കിട്ടും. ഇതേ റെസിപ്പിയും കൊണ്ട് നമുക്ക് ഈ ബിസ്ക്കറ്റ് കുക്കറിൽ വേണേലും വെക്കാം. അങ്ങനെ ഞാൻ ബിസ്ക്കറ്റ് മൊത്തം പൈപ്പ് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ഓവൻ നന്നായിട്ട് പ്രീഹീറ്റും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഇത് 120 ഡിഗ്രി തന്നെ ഒരു 25 to 35 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ ബിസ്ക്കറ്റ് വെളിയിൽ എടുക്കുന്നുടനെ ചെറുതായിട്ട് സോഫ്റ്റ് ആയിരിക്കും, അത് കൂൾ ഡൗൺ ആകുമ്പോഴത്തേക്കാണ് നല്ല ക്രഞ്ചി ആവുന്നത്. അപ്പോൾ എൻ്റെ ഓവനിൽ ഒരു 35 മിനിറ്റ്സ് എടുത്തു. നിങ്ങളൊരു 25 മിനിറ്റ്സ് കഴിഞ്ഞ് നോക്കാൻ തുടങ്ങണം. ഒരുപാട് സോഫ്റ്റ് ആണെങ്കിൽ കുറച്ച് നേരം കൂടെ ബേക്ക് ചെയ്യണം. അങ്ങനെ ഒരു 35 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു ബട്ടറിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. ആഹാ, എന്ത് രസമാണ് കാണാനല്ലേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കൂൾ ഡൗൺ ആവാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ ബിസ്ക്കറ്റ് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒരു പ്രയാസമില്ലാതെ നന്നായിട്ട് നമ്മുടെ ബട്ടർ പേപ്പറിൽ നിന്ന് നല്ലതായിട്ടിങ്ങ് ഇളകി വരും. നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. ഞാൻ ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് കാണിക്കാം നിങ്ങളെ. ഇത് കണ്ടോ, എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ ഒരു വട്ടം അല്ല പിന്നെയും പിന്നെയും ഇത് ഉണ്ടാക്കും. സിംപിളായിട്ടുള്ള ഒരു റെസിപ്പി അല്ലായിരുന്നു? എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക്സ് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ബെല്ലൈക്കൻ ഉണ്ട്, അത് നിങ്ങൾ അമർത്തിയാൽ ഞാൻ എപ്പോൾ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്താലും അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ ബൈ.